ഒരു മലയാളി വാട്സാപ്പിന് പകരമായിട്ട് അതേപോലെ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ ആപ്ലിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു സ്ക്രീൻ വരും. നമ്മൾ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്തിട്ട് എഗ്രി ചെയ്യണം. അത് കഴിഞ്ഞ് വരുന്ന സ്ക്രീനിൽ നമ്മുടെ മൊബൈൽ ഫോൺ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഈ ആപ്ലിക്കേഷൻ്റെ പേര് ഇൻബോക്സ് എന്നാണേ. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ഇതിപ്പോൾ നമ്മുടെ നമ്പർ കറക്റ്റാണോ, കറക്റ്റാണെങ്കിൽ ഓക്കെ അടിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഒ ടി പി വരുമ്പോൾ ആ ഒ ടി പി നമ്മളിവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കണം. ഓട്ടോമാറ്റിക്കായിട്ട് എൻറ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് എൻറ്റർ ആവും. അത് കഴിയുമ്പോൾ നമ്മുടെ വാട്സാപ്പിൻ്റെ പോലെ തന്നെയുള്ള ഒരു ഇൻ്റർഫേസിലേക്ക് നമ്മളെത്തും. അതിനു മുമ്പ് ഇതുപോലെയുള്ള പെർമിഷൻസൊക്കെ നമ്മൾ അലോ ചെയ്ത് കൊടുക്കണം. നമ്മുടെ പ്ലേ സ്റ്റോറിൽ 4.6 റേറ്റിംഗ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇതായിപ്പോൾ ഇതുപോലെ ഒരു സ്ക്രീൻ വരും. ഇവിടെ നമ്മുടെ ഈ ആപ്ലിക്കേഷനിൽ എങ്ങനെയാണോ നമ്മുടെ പേര് കാണേണ്ടത്, ആ പേര് അവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കണം. വാട്സാപ്പ് ഏകദേശം വാട്സാപ്പിൻ്റെ ഒക്കെ പോലത്തെ സെറ്റിങ്സ് തന്നെയാണ്. ഗൂഗിൾ അക്കൗണ്ടിൽ നമ്മുടെ പേര് എങ്ങനെയാണോ കൊടുത്തേക്കുന്നത് അതിതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ അത് തന്നെ നമുക്ക് മതിയെങ്കിൽ അത് സെലക്ട് ചെയ്യുക, അതല്ലെങ്കിൽ വേറെ എഡിറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ വാട്സാപ്പിൻ്റെ അതേ ഒരു ഇൻ്റർഫേസ് തന്നെയാണ്. ചാറ്റിൻ്റെ ഒരു ഓപ്ഷൻ, അതുപോലെ ഗ്രൂപ്പ്സിൻ്റെ വേറൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഒരു പ്രത്യേകത, വാട്സാപ്പിൽ ഗ്രൂപ്പിനൊരു സ്പെഷ്യലായിട്ടൊരു ഓപ്ഷൻ ഇല്ല, പക്ഷേ ഇതിന് അതുണ്ട്. പിന്നെ കോള് സ്റ്റാറ്റസ് ആവുക കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇതിൽ എൻ്റെ കോണ്ടാക്റ്റിൽ ഒരാളെ ഈ ആപ്ലിക്കേഷനിലുള്ളൂ. കാര്യം 50,000-ത്തിനടുത്ത് ആൾക്കാർ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഓരോ വ്യക്തിയെ സംബന്ധിച്ച് ചിലപ്പോൾ എല്ലാവരും നമ്മുടെ ഗ്രൂപ്പിലുള്ള നമ്മുടെ കോണ്ടാക്റ്റിലുള്ള എല്ലാവരും ഈ ആപ്ലിക്കേഷൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വാട്സാപ്പിൻ്റെ അതേപോലൊക്കെ തന്നെയാണ് പ്രൊഫൈല്. ഇതിൽ അയക്കുന്ന മെസ്സേജുകളൊക്കെ തന്നെ വാട്സാപ്പിലേതുപോലെ തന്നെ സേഫാണ്. വാട്സാപ്പ് ഈ അടുത്തിടയ്ക്ക് അതിൻ്റെ പോളിസി നയങ്ങളൊക്കെ കൊണ്ടുവന്ന് നമ്മൾ കണ്ടു. അപ്പോൾ അവരതൊക്കെ അക്സെപ്റ്റ് ചെയ്യാത്തവർക്ക് അത് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നൊരു നിലപാടിലേക്കൊക്കെ അവർ പോയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ ഇനി ഉണ്ടായാൽ നമുക്ക് അതുപോലെ തന്നെ വാട്സാപ്പിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ആപ്ലിക്കേഷനാണ്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഒരു മലയാളി ഡെവലപ്പ് ചെയ്ത ആപ്ലിക്കേഷനാണിത്. നമ്മുടെ കോണ്ടാക്റ്റിലുള്ള ആൾക്കാർ കുറവായതുകൊണ്ട് ഇതിലെ ബാക്കി സെറ്റിങ്സൊന്നും നമുക്ക് കാണിച്ചു തരാൻ ഇപ്പോൾ നിർവാഹമില്ല. ഇതിലെ തിരക്കില്ലായ്മയൊന്നും ഇപ്പോൾ നമ്മളിൽ കണക്കാക്കണ്ട. ഇത് വാട്സാപ്പ് പോലെ തന്നെ ഉപയോഗിക്കുന്ന അതേപോലത്തെ ആപ്ലിക്കേഷൻ തന്നെയാണ്. നമുക്ക് വാട്സാപ്പിനെ വിട്ട് അതുപോലെ തന്നെ മറ്റൊരു ആപ്ലിക്കേഷൻ വേണമെന്ന് തോന്നിയാൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു ഓപ്ഷനാണിത്. വാട്സാപ്പിൽ നമ്മൾ എങ്ങനെയൊക്കെ സെറ്റിങ്സ് ഓഫാക്കിയിട്ടാലും നമ്മൾ ഓൺലൈനിലുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്കറിയാൻ പറ്റും. അപ്പം നമുക്ക് സമാന ചിന്താഗതിക്കാരായ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ നല്ലൊരു പ്രൈവസിയിൽ ഉപയോഗിക്കാൻ പറ്റിയ ആപ്ലിക്കേഷനാണ് ഈ ഇൻബോക്സ്. അതായത് നമുക്ക് ഇടയ്ക്കൊക്കെ തോന്നാറുണ്ട് വാട്സാപ്പ് പോലെ തന്നെ മറ്റൊരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നെങ്കിൽ അതേപോലെ തന്നെ അതേ സെറ്റിങ്സ്. അപ്പോൾ അതുപോലത്തെ ഒരു ആപ്ലിക്കേഷനാണ് ഈ ആപ്ലിക്കേഷൻ. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അതുപോലെ വാട്സാപ്പിനെ പോലെ തന്നെ വാട്സാപ്പിന് പകരക്കാരനെ അന്വേഷിക്കുന്നവർക്ക് ഇതൊന്ന് പരിചയപ്പെടുത്തുക. അതാണ് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.